ദേശീയ ജലപാത 3 നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിലെ പാർവതി പുത്തനാർ നവീകരണ പ്രവൃത്തി വേളി മുതൽ പള്ളിത്തുറ വരെയുള്ള ഭാഗത്ത് ആരംഭിച്ചു. വേളി മുതൽ പള്ളിത്തുറ വരെ 4 കിലോമീറ്ററോളം ഭാഗത്തെ നവീകരണ നിർമ്മാണ പ്രവൃത്തികൾക്കാണ് തുടക്കമായത്. ഇൻലാൻഡ് നാവിഗേഷൻ വകുപ്പ് നിശ്ചയിച്ച പ്രകാരം 35 മീറ്റർ വീതിയിലാണ് ജലപാതയുടെ നിർമ്മാണം. 25 മീറ്റർ വീതിയിൽ പാർവതി പുത്തനാറിന്റെ ആഴം കൂട്ടി നവീകരിക്കുകയും ചെയ്യുന്ന പ്രവൃത്തിയാണ് നടപ്പിലാക്കുന്നത്. 5 മീറ്റർ വീതിയിൽ ഇരുഭാഗത്തും റോഡുകളും പദ്ധതിയിലുണ്ട്. പരിസ്ഥിതി സംരക്ഷിച്ചുള്ള ചരക്കുനീക്കം, ടൂറിസം സാധ്യതകൾ തുടങ്ങി ഒട്ടേറെ മേന്മകൾ ജലപാതയ്ക്കുണ്ട്. രാജഭരണകാലം മുതൽക്ക് തന്നെ കോവളം മുതൽ ഷൊർണൂർ വരെ നീളുന്ന പാർവതി പുത്തനാർ ജലപാത നിലവിലുണ്ടായിരുന്നു. കിഫ്ബിയിൽ നിന്ന് 6000 കോടി രൂപ ചെലവഴിച്ചുള്ള ബൃഹത് പദ്ധതിയാണിത്. 3 ഘട്ടങ്ങളിലായി 616 കിലോമീറ്റർ ദൂരത്തിലാണ് ജലപാത പൂർത്തിയാക്കുന്നത്. ഇതിൽ 238 കിലോമീറ്റർ അടുത്ത സാമ്പത്തിക വർഷം പൂർത്തിയാക്കാനാകും. 2024-2025 80 കിലോമീറ്ററും 2025-2026 61 കിലോമീറ്ററും പൂർത്തീകരിക്കും. നീളത്തിന്റെ അടിസ്ഥാനത്തിൽ ഏഷ്യയിൽ 2nd സ്ഥാനമുള്ള ഈ ജലപാത 2025 പൂർണ്ണമായി തുറന്നുകൊടുക്കാനുള്ള പരിശ്രമത്തിലാണ് സർക്കാർ. കൊച്ചി രാജ്യാന്തര വിമാനത്താവള കമ്പനിയായ സിയാലും കേരള സർക്കാരും ചേർന്നുള്ള സംയുക്ത സംരംഭമായ കേരള വാട്ടർവേയ്സ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചേഴ്സ് ലിമിറ്റഡ് വഴിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. കുറഞ്ഞത് 35 മീറ്റർ വീതിയിലാകും പാതയുടെ അലൈൻമെന്റ്. ശരാശരി 20 മീറ്റർ വീതിയുണ്ട് ജലപാതയ്ക്ക്. ബാക്കിയുള്ള സ്ഥലത്ത് കഴിയാവുന്നിടത്തെല്ലാം റോഡ് അല്ലെങ്കിൽ സൈക്കിൾ ട്രാക്ക് നിർമ്മിക്കും. തിരുവനന്തപുരം കൊച്ചി കണ്ണൂർ വിമാനത്താവളത്തെ കൂടി വെസ്റ്റ് കോസ്റ്റ് കനാൽ ബന്ധിപ്പിക്കുന്നുണ്ട്. ഇവയ്ക്കു സമീപത്തെ ജലാശയങ്ങളും കനാലിന്റെ ഭാഗമാക്കും. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.